السلام عليكم ورحمة الله. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ആ സിബു വന്നല്ലോ. സിബു പഴയന്നൂർ ഈസ് വാച്ചിങ്. സിബു എന്തൊക്കെയുണ്ട് വർത്തമാനം? എങ്ങനെയുണ്ട് കൊറോണ എഫക്റ്റൊക്കെ അവിടെ? സുഖം തന്നെയല്ലേ? കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഓരോരുത്തരോടും സംസാരിക്കണമെന്ന് തോന്നി. ഒരു മനുഷ്യൻ്റെ ദയനീയ അവസ്ഥയെ എങ്ങനെ വിറ്റുതിന്നാമെന്ന് ചെറിയ കുട്ടികൾക്ക് പോലും പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് പറ്റിച്ച് ജീവിക്കുന്ന ചില വ്യക്തികളെ തുറന്ന് കാട്ടാൻ വേണ്ടി ഒരുപാട് ദിവസങ്ങളായിട്ട് ഞാൻ ശ്രമിക്കുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്ന് കാട്ടുന്ന സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ കേട്ട് ഒരുപാട് ദുഃഖിതനായ ഒരു വ്യക്തിയാണ് ഞാൻ. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഉള്ളിലെ സത്യങ്ങളെ എത്ര ഉറക്കെ വിളിച്ചു പറയാൻ ശ്രമിച്ചാലും മറ്റുള്ളവർ പറയുന്ന നുണകളാണ് 90% ആൾക്കാർക്കും വിശ്വാസമാവുകയുള്ളൂ. പ്രൂഫുകൾ സഹിതം നിരത്താൻ ഫേസ്ബുക്കിൽ എങ്ങനെ നിരത്തണമെന്ന് അറിയാത്തതുകൊണ്ടാണ് പ്രൂഫുകളെയൊക്കെ എഡിറ്റ് ചെയ്ത് വീഡിയോഗ്രാഫിയൊക്കെ ചെയ്ത് നമുക്കത് ചെയ്യാനുള്ള ഒരു സമയമുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ വീഡിയോ എഡിറ്റിംഗ്, ഓഡിയോ എഡിറ്റിംഗ്, ഫോട്ടോ എഡിറ്റിംഗ് ഇതിലൊന്നും നമ്മൾ അത്ര പ്രാവീണ്യം നേടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെലീൽ ബിന് കാസിം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടാൻ ഇടയുണ്ടായത്. അങ്ങനെ അദ്ദേഹത്തെ ഒരു മിനിറ്റ് കേട്ടോ, ഒറ്റ സെക്കൻഡ്, ഒരു വ്യക്തിക്ക് ഒരു മറുപടി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ്. ഒരു സെക്കൻഡ് കേട്ടോ, ഒറ്റ സെക്കൻഡ്. അപ്പോൾ അങ്ങനെ വൺ സെക്കൻഡ്. ആ അപ്പോൾ ഈ സലീൽ ഇബ്നു കാസിമിനെ പരിചയപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കാൻ ഒരു പ്രത്യേക കഴിവൊക്കെ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ നമ്മളെ തേച്ചൊട്ടിക്കുന്നൊക്കെ അപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. വികലാംഗരായ സാധു മനുഷ്യരോട് എനിക്ക് ഒരുപാട് ദയയാണ് ഇപ്പോഴും തോന്നുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒരു നവകേരള ചാനൽ എന്ന് പറഞ്ഞൊരു ചാനൽ വന്നിട്ട് അവരെ എടുത്ത് കൊണ്ടുപോയി ആ പറമ്പിലൂടെ നിലത്തിലൂടെ നടത്തി കൊണ്ടുപോയിട്ടുള്ള വീഡിയോ ഒക്കെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ നിങ്ങളൊക്കെ പറയുന്നുണ്ട് ഉള്ളിയുടെ കഥ, ഉള്ളി തേച്ച് അവരെ കരയിപ്പിച്ചു എന്ന്. അപ്പോൾ നാളെ വൈകുന്നേരം 5 മണിക്ക് ഉള്ളി തേച്ചതിന് വീണ്ടും പ്രൂഫ് സഹിതം ഞാനൊരു മാപ്പ് പറയാൻ, ഞാനും സലീലും കൂടി ഒരു മാപ്പ് പറയാൻ വരുന്നുണ്ട്. അപ്പോൾ ഉള്ളി ആരാ തേച്ചത് എന്ന് എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ ലൈവിൽ പറയാം. പക്ഷെ അത് പറയുമ്പോൾ കുറേ ഭ്രാന്തന്മാരായിട്ടുള്ള വെട്ടുകിളികൾ വന്നിട്ട് അത് വിശ്വസിക്കില്ല. അപ്പോൾ പ്രൂഫ് സഹിതം നാളെ ഉള്ളി തേക്കുന്നതിൻ്റെ കംപ്ലീറ്റ് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ വരെ ചെന്നത് ഈ പാവത്തിന് ഒരു വീട് വെച്ച് കൊടുക്കണം, ഏതെങ്കിലും രീതിയിൽ ഒരു വീട് വെച്ച് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് ഞാൻ വയനാട്ടിലേക്ക് എത്തിയത്. വയനാട് എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കാം. അങ്ങനെ അവിടെയുള്ള നന്മ നിറഞ്ഞ കുറച്ച് പ്രവർത്തകരെ ഞാൻ പരിചയപ്പെട്ടപ്പോഴാണ് അറിഞ്ഞത് ഇവർക്ക് ഓൾറെഡി ഒരു വീടുണ്ടെന്നും ഇവർക്ക് KMCC എന്ന നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടന ഒരു പെട്ടിക്കട ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നും ഇവർക്ക് ഒരു സഞ്ചരിക്കാനൊരു ചെറിയൊരു മോട്ടോർ സൈക്കിൾ ഉണ്ടെന്നും ഇവരുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവർ തൽക്കാലം ഇവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകുന്നുണ്ട് എന്നാണ്. അപ്പോൾ വീടുള്ള ഒരാൾക്ക് എന്തിനാണ് രണ്ടാമതും നമ്മൾ വീട് വെച്ച് കൊടുക്കേണ്ട ആവശ്യം എന്താണ്? എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഒന്ന് കമൻറ്റിൽ വരണോ. വീട് ഓൾറെഡി ഉള്ള ആൾക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഒരു വീടിൻ്റെ വിഷയം മാത്രമല്ല കേട്ടോ. ഫിറോസ് കുന്നംപറമ്പിലും അവൻ്റെ ജാട കമ്പനികളും അവൻ്റെ വെട്ടുകിളികളും അവൻ്റെ പിന്നാലെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടും പേരിന് വേണ്ടിയിട്ടും നടക്കുന്ന സതക്കയുടെ കൂലിയൊന്നുമല്ല ഇവരുടെ ഉദ്ദേശം.
പ്രശസ്തിക്കും പേരിനും വേണ്ടിയിട്ട് നടക്കുന്ന ഒരുപാട് പേരുടെ കഥ ഇനി അങ്ങോട്ട് സ്ഥിരമായി വീഡിയോ ആയിട്ട് വരിക തന്നെ ചെയ്യും. അപ്പോൾ എന്നോട് പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിനക്കും അതുപോലെ എന്തെങ്കിലും നന്മ ചെയ്തൂടേന്ന്. ദയവ് ചെയ്തിട്ട് ഞങ്ങളുടെ നന്മയെ, അല്ലെങ്കിൽ എൻ്റെ നന്മയെ, എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ നന്മയെ ഫിറോസ് കുന്നംപറമ്പലിൻ്റെ നന്മയുമായിട്ട് കമ്പയർ ചെയ്യരുത് പ്ലീസ്. ഞാൻ ഇന്ന് ഈ പറഞ്ഞ വികലാംഗരുടെ വിഷയത്തിൽ ഇടപെട്ടതിലൊരു ഹദീസുണ്ട്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഹദീസും ഖുർആനൊക്കെ ഓതുന്നുണ്ടല്ലോ, നീ അതൊക്കെ പ്രവർത്തിച്ചാണോ ജീവിക്കുന്നതെന്ന്. അത് എനിക്കെൻ്റെ റബ്ബിനോട് കാണിച്ചാൽ മതി. നമ്മൾ നോമ്പ് നോക്കുന്ന പോലെ നോമ്പ് നോക്കുന്നത് എനിക്കും എൻ്റെ റബ്ബിനും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഹദീസ് ഒന്ന് പറയാം. അബൂ സയ്യിദ് നിവേദം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു, നിങ്ങളിൽ ആരെങ്കിലും ഒരു നിഷിദ്ധ കർമ്മം കണ്ടാൽ തൻ്റെ കൈകൊണ്ട് അവനത് തടഞ്ഞുകൊള്ളട്ടെ, അതിന് കഴിഞ്ഞില്ലെങ്കിൽ താൻ അതിനെ കുറ്റപ്പെടുത്തിക്കൊള്ളട്ടെ, അതിനും സാധിച്ചില്ലെങ്കിൽ തൻ്റെ ഹൃദയം കൊണ്ട് വെറുത്തുകൊള്ളട്ടെ. അതാകട്ടെ ഈമാൻ്റെ ഏറ്റവും താഴ്ന്ന പടി. അപ്പോൾ എന്തെങ്കിലും ഒരു നിഷിദ്ധ കർമ്മം കണ്ടാൽ തൻ്റെ കൈകൊണ്ട് അത് അവൻ തടഞ്ഞുകൊള്ളട്ടെ. ഇവൻ്റെ പ്രവർത്തനങ്ങളിൽ നിഷിദ്ധതയുണ്ട് എന്നും ഇവൻ്റെ പ്രവർത്തനങ്ങളിൽ ഉടായ്പുണ്ടെന്നും ഞാൻ കണ്ടപ്പോൾ ശ്രീ ഫിറോസ് കുന്നം പറമ്പലിനെ ഏകദേശം ഒരു മണിക്കൂറോളം ഒരു ഇന്നോവ കാറിലിരുന്നു കൊണ്ട് ഞാൻ ഒരുപാട് ഉപദേശിച്ചിരുന്നു ഫിറോസെ. ആ വീഡിയോയും ആ ഓഡിയോയുമൊക്കെ എൻ്റെ കയ്യിൽ ഭദ്രമായി ഇരിക്കുന്നുണ്ട്. ഫിറോസ് വന്നാൽ കാണിച്ചു തരാം, വേണമെങ്കിൽ ഒരു ദിവസം അതും ഒരു എപ്പിസോഡായിട്ട് ഞാൻ ഇട്ടുതരാം. നീ അന്നെനിക്ക് ആധാരങ്ങൾ കാണിച്ചു തന്നിരുന്നു, നിൻ്റെ HDFC ബാങ്കിൻ്റെ ഉടായ്പ് ട്രസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഇട്ട് കാണിച്ചു തന്നിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തന്നിരുന്നു. ഫിറോസെ, നിൻ്റെ കൂടെ ആദ്യമായി ഞാൻ കൂടിയത് നീ ഒരു വീഡിയോ ചെയ്തതിലുള്ള തട്ടിപ്പ് കണ്ടിട്ടാണ്. നിന്നെ ആദ്യമായി ഫോൺ ചെയ്യുന്നതും അങ്ങനെയാണ്. അന്ന് നമ്മൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് വാക്വാദങ്ങളുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നില്ല, ഓർമ്മയുണ്ടോ നിനക്ക് ആ ദിവസം? അന്നെനിക്ക് ഫേസ്ബുക്ക് ഉണ്ടായിരുന്നില്ല, ആ ദിവസമാണ് നീ ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഉടായ്പ് ഞാൻ കണ്ടുപിടിച്ചത്. അതിൻ്റെയും പ്രൂഫ് എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ഓൾറെഡി പകർത്തിയിട്ടുണ്ട്. നീ ഇനി അവിടെ പോയിട്ട് അവിടെ കാശ് കൊടുത്ത് നീ അവരെ സെറ്റിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ, സെറ്റിൽ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ വെറുതെയാണ്, ആ പൈസ വെറുതെ കൊണ്ടുകൊടുത്ത പോലെയാവും. അതുകൊണ്ട് നീ അവരെ സെറ്റ് ചെയ്ത് ചെയ്യാൻ പോകണ്ട, കാരണം ഓൾറെഡി 3 മാസം മുമ്പ് തന്നെ ആ വീഡിയോ ഒക്കെ പിടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം നൂറുദ്ദീൻ ഷെയ്ഖിനെ പൊളിച്ചടുക്കിയ പോലെ നിന്നെയും പൊളിച്ചടുക്കും കേട്ടോ. നീ ചെയ്ത ഉടായ്പേ, നീ പലർക്കും കാശ് കൊണ്ടു കൊടുത്തു, എൻ്റെ കുടുംബത്തിലെ ഒരംഗത്തിനും കാശ് കൊണ്ടു കൊടുത്ത് നീ ലൈവ് ചെയ്യിച്ചു. ഏ പാച്ചറ നവാസിനെ നീ സ്ഥിരമായി പണം കൊടുത്ത് നീ അവനെ കൊണ്ട് ലൈവ് ചെയ്യിച്ചു. ഇത് ഇന്നും ഇന്നലെയുമല്ല ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്, 2-3 മാസം മുമ്പ് തന്നെ കറങ്ങി നടന്ന് വീഡിയോകൾ ഒരുപാട് എടുത്ത് ഇതേപോലെ സ്റ്റോക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഓരോന്നോരോന്നായിട്ട് പൊട്ടിക്കുന്നത്. ഇത് വെറും വീഡിയോയിലൂടെ മാത്രമല്ല, കേരള ഭരണ സംവിധാനത്തിൻ്റെ മുന്നിൽ, മജിസ്ട്രേറ്റിന് മുമ്പിൽ, ജില്ലാ കളക്ടറേറ്റിന് മുമ്പിലൊക്കെ നീ എന്നെ ഒരുപാട് കളിയാക്കി. പട്ടിപിടുത്തക്കാരനായ പട്ടാളക്കാരനെന്ന് നീ പാച്ചിറ നവാസിനെ കൊണ്ട് എന്നെ വിളിപ്പിച്ചു. മുടിവെട്ടുന്ന പട്ടാളക്കാരനെന്ന് നീ പാച്ചിറ നവാസിനെ കൊണ്ട് വിളിപ്പിച്ചു. എനിക്കറിയാം നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങളും നമ്മുടെ ഭരണഘടനയിലുള്ള സംവിധാനങ്ങളിലൊക്കെ ഒരുപാട് പഴുതുകളുള്ളത് കൊണ്ട് നിന്നെപ്പോലെയുള്ള കള്ളന്മാരും നിന്നെപ്പോലെയുള്ള വലിയ വലിയ നിന്നെക്കാൾ വലിയ കള്ളന്മാരുമൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി മുങ്ങി നടക്കും. MLA-യും MP-യൊക്കെ ആയി അവർ വലിയ സ്ഥാനങ്ങളിലെത്തുന്നൊക്കെ അറിയാം. എങ്കിൽ പോലും എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാൻ നിയമപരമായി പോലീസ് സ്റ്റേഷനിലും ജില്ലാ കളക്ടറടുത്തും ഒക്കെ പോവും. പറ്റുമെങ്കിൽ സത്യാഗ്രഹം അടക്കമിരിക്കും പ്രൂഫും കൊണ്ടുവന്നുകൊണ്ട്. അപ്പോൾ വെറും വീഡിയോയിലൂടെ മാത്രമല്ല, ഫേസ്ബുക്കിലൂടെ മാത്രമല്ല ഫിറോസയെ നേരിടാൻ പോകുന്നത്, പല രീതിയിലും നേരിട്ടുകൊണ്ടേയിരിക്കും. എന്നാലും നീ പോസ്റ്റ് അടിക്കും, 1 കോടി വന്നു, 2 കോടി വന്നു എന്ന്. അതായത് മൂത്രം കുടിക്കുന്ന ഈ രാജ്യത്തിൽ മൂത്രം കുടിക്കാനും ഭൂരിപക്ഷമുള്ളപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. മെജോറിറ്റി ഈസ് നോട്ട് ഓൾവേസ് റൈറ്റ് എന്നാണ് പറയുക. ഒരു മെജോറിറ്റി മുഴുവൻ റൈറ്റാണ് ശരിയായ ദിശയിലൂടെയാണെന്ന് വച്ചിട്ട് എല്ലാവരും ശരിയായ ദിശയിലൂടെ ആവണമെന്നില്ല. ഞാൻ ചെയ്തത് എൻ്റെ ഈമാൻ്റെ ഏറ്റവും അടിയിലുള്ളൊരു പടവാണ്. നിഷിദ്ധമായ ഒരു കാര്യം കണ്ടു,
അപ്പോൾ എൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും ഒരു നിഷിദ്ധ കർമ്മം കണ്ടാൽ തൻ്റെ കൈകൊണ്ട് അത് അവൻ തടഞ്ഞുകൊള്ളട്ടെ, അതിന് കഴിഞ്ഞില്ലെങ്കിൽ താൻ അതിനെ കുറ്റപ്പെടുത്തിക്കൊള്ളട്ടെ. പലരും കമൻ്റ് അടിക്കുന്നുണ്ട്, ഈ കുറ്റവും കുറവൊക്കെ നിർത്തിയിട്ട് നിനക്ക് ആരെങ്കിലും സഹായിച്ചൂടെ, എൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ആരെയെങ്കിലും സഹായിക്കുന്നത് എന്തിനാണ് എനിക്ക് വിളിച്ചു പറയേണ്ട ആവശ്യം? എനിക്ക് വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. എൻ്റെ പണം കൊണ്ട് ഞാൻ ആരെയും സഹായിക്കുന്നത് എനിക്കാരെയും വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ നാട്ടുകാരുടെ പണം പിരിച്ച് അതിൽ നിന്ന് അടിച്ചു മാറ്റി ചെറിയ കുട്ടികളെ അടക്കം ഈ ഒരു കർമ്മം പഠിപ്പിച്ച് സിനാൻ വണ്ടൂരിനെ പോലെയുള്ളവരെയൊക്കെ ഇറക്കി ഗ്രൂപ്പുകളുണ്ടാക്കി 5 പേർക്ക് ഭക്ഷണം കിട്ടി കൊടുക്കണം, 10 പേർക്ക് ഭക്ഷണം നിൻ്റെയൊക്കെ സമൂഹ വിവാഹം നടത്തിയതിലടക്കം കറപ്ഷൻ ഉണ്ട് മോനെ. നിൻ്റെയൊക്കെ സമൂഹ വിവാഹം നടത്തിയതിലടക്കം സ്വർണമടക്കം അടിച്ചു കൊണ്ടുപോകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം. പ്രവാസികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെന്താ കണ്ണിൽ വല്ല ബാൻഡേജ് കെട്ടിവെച്ചിട്ടുണ്ടോ? അതോ നിങ്ങളും ഈ മൂത്രം കുടിക്കുന്നവരെ പോലെ അന്ധരായ ആരാധകരാണോ? നിങ്ങളും ഈ മൂത്രം കുടിക്കുന്നവരെ പോലെ അന്ധരായ ആരാധകരാണോ പ്രവാസികളെ? നിങ്ങളൊക്കെ മുസ്ലിങ്ങളല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്ക് കണ്ടാലെന്താ ഇതൊന്നും മനസ്സിലാവുന്നില്ലേ? ഈ പാവങ്ങളായ രോഗികളുടെ കൈ, ഇപ്പോൾ ഒരു പുതിയ സിസ്റ്റം ഇറങ്ങിയിട്ടുണ്ട്, ഈ പാവങ്ങളായ രോഗികളുടെ പണം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പണത്തിനെ ആ രോഗികളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. എന്നിട്ട് പറയണെന്തറിയോ, ഇത് ബാങ്ക് ടു ബാങ്ക് പേയ്മെൻറ്റാണ്, ബാങ്ക് ടു ബാങ്ക് പേയ്മെൻറ്റാണ്. മക്കളെ, നിങ്ങൾ ഈ ബാങ്ക് ടു ബാങ്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടേ അടിയിലൂടെ പോയിട്ട് പൈസ മേടിച്ചിട്ട് സഞ്ചിയിൽ പൈസ കൊണ്ടുകൊണ്ട്, നമ്മുടെ ഓസിക്ക അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തത് ഇത്രേ ഉള്ളൂ. നിഷിദ്ധമായ ഒരു കാര്യം കണ്ടപ്പോൾ ഞാനത് വിളിച്ചു പറഞ്ഞു. അതെൻ്റെ ഈമാൻ്റെ ഭാഗമാണ്. ഒരു ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ തൊപ്പി വെക്കുക, അല്ലെങ്കിൽ താടി വളർത്തുക, നിസ്കാരത്താഴ്മ ഉണ്ടാക്കുക, പായലുരച്ചിട്ടേ നിസ്കാരത്താഴ്മ ഉണ്ടാക്കുക, വലിയ ജുബ്ബ പരത്തുക, ഇതൊക്കെയല്ല ഈമാൻ. ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഈമാനാണ്, ഇതൊക്കെ ഈമാൻ്റെ ഭാഗമാണ്. കപട വിശ്വാസികളല്ല, കപട വിശ്വാസികളുടെ ലക്ഷണമാണ് പുലമ്പിയാൽ അസഭ്യം പറയുക എന്നുള്ളത്. ഈ പുലമ്പിയാൽ അസഭ്യം പറയുന്ന ഒരു ലക്ഷണം ഷെയ്ഖിൻ്റെ കണ്ടു, നൂറുദ്ദീൻ ഷെയ്ഖിൻ്റെ. നൂറുദ്ദീൻ ഷെയ്ഖിനോട് ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യനെ നീ കാഫിർ എന്ന് വിളിക്കാൻ നിനക്ക് എവിടെ നിന്നാണ് അധികാരം തന്നത്? അതിൻ്റെ മസ്അല എന്താണെന്ന് നിൻ്റെ പള്ളിയിലെ മഹല്ലിലെ കാളിയോട് ചെന്ന് ചോദിക്കും. നീ എന്നെ കാഫിർ എന്ന് വിളിച്ചു കഴിഞ്ഞ പ്രാവശ്യം, നിനക്കെന്നെ കാഫിർ എന്ന് വിളിക്കാനുള്ള മസ്അല, അതിൻ്റെ മസ്അല ഒന്ന് ചോദിച്ചു നോക്ക്. ഒരു മനുഷ്യനെ കാഫിർ എന്ന് വിളിക്കണമെങ്കിൽ എന്താണ് വേണ്ടതെന്നുള്ളത്. നീ എൻ്റെ ഉള്ളിലെ സോൾജിയറിനെ നീ ഫിറോസെ, എൻ്റെ ഉള്ളിലെ പട്ടാളക്കാരനെ നീ എന്താ വിളിച്ചതെന്നറിയോ? എന്താ വിളിച്ചത് എൻ്റെ ഉള്ളിലെ പട്ടാളക്കാരനെ? പട്ടിപിടുത്തക്കാരന്. പട്ടാളക്കാരൻ പട്ടിപിടുത്തക്കാരൻ തന്നെയാണോ? ഡോഗ് സ്ക്വാഡ് ഉണ്ട് പട്ടാളത്തിൽ, അറിയോ? പട്ടാളക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയട്ടെ, ഡോഗ് സ്ക്വാഡ് ഉണ്ട്. എത്രയോ ബോംബുകൾ ഡിഫ്യൂസ് ചെയ്യുന്നത് ബോംബ് സ്ക്വാഡുകളാണ്, എത്രയോ പട്ടാളക്കാരന്മാർ ഷഹീദാവാതെ രക്ഷിക്കുന്നത് ബോംബ് സ്ക്വാഡിലെ പട്ടികളാണ്, ഡോഗുകളാണ്. അവരെ ഡോഗ് എന്ന് പോലും വിളിക്കില്ല, അവരെ മേജർ ഡോഗ്, ബ്രിഗേഡിയർ ഡോഗ്, കമാൻഡർ ഡോഗ് എന്നൊക്കെ വിളിക്കുക. നിനക്കൊക്കെ എന്ത് രാഷ്ട്രസ്നേഹം! നിനക്കൊക്കെ പൈസ അടിച്ചു മാറ്റി കൊണ്ടുപോകുക എന്നല്ലാണ്ട് നിനക്കൊക്കെ എന്ത് രാഷ്ട്രസ്നേഹം? എടാ പിച്ചക്കാരൻ ഫിറോസെ, നീ വെറും ഒരു പിച്ചക്കാരൻ മാത്രമാണ്. പിച്ചക്കാരനാണെങ്കിൽ അവനെങ്കിലും ഒരു അന്തസ് ഉണ്ടായിരുന്നു. നീ പിച്ചക്കാരൻ്റെ പോക്കറ്റിൽ കൈയിട്ട് വാരി തിന്നുന്ന പിച്ചക്കാരനാണ് നീ. പിച്ചക്കാരോട് എനിക്ക് സഹതാപമുണ്ട്, പക്ഷെ പിച്ചക്കാരൻ്റെ പോക്കറ്റിൽ കൈയിട്ട് വാരുന്ന ഇരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നുന്നവൻ ഫിറോസെ, ഞാൻ നിന്നോട് പറയട്ടെ, നിൻ്റെ കൂടെ ഇന്ന് ഷജീർ പഴയന്നൂരുണ്ട്. ഷജീറിനുള്ള മസാല ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. ഷജീറിനുള്ള മസാല അതാ വരുന്നുണ്ട്, 1x1 വരും. പറഞ്ഞാൽ തീരാത്തത്ര പറയാനുണ്ട്. ഇരന്ന് തിന്നുന്നവരെ തുരന്ന് തിന്നുന്നവർ, ദീനും ദുനിയാവും ഒന്നുമില്ലാത്തവർ, ഇവർക്കൊക്കെ ഒരു പാവപ്പെട്ടവരെ കാണുമ്പോഴുള്ള സന്തോഷം കണ്ടിട്ടുണ്ടോ? ഒരു കിഡ്നി പേഷ്യൻറ്റിനെ കാണുമ്പോഴുള്ള സന്തോഷം കണ്ടിട്ടുണ്ടോ? ഒരു ലിവർ പേഷ്യൻറ്റിനെ കാണുമ്പോഴുള്ള സന്തോഷം കണ്ടിട്ടുണ്ടോ? ഫിറോസെ, നീ 3 കുട്ടികളെ കൊന്നു ഈ ഇടയ്ക്ക്, അറിയോ നിനക്ക്? ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ പേരിൽ ഒരു കുട്ടിയുടെ വീഡിയോ ചെയ്തിട്ട് നീ 3 ദിവസം വെയിറ്റ് ചെയ്തു, ആ കുട്ടി മരിച്ചു, 62 ലക്ഷമോ 64 ലക്ഷമോ വന്നു,
അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച നീ വീണ്ടും വീഡിയോ ചെയ്തു. എന്താ അറിയോ, പ്രവാസികൾക്കൊക്കെ ശമ്പളം കിട്ടുന്ന ദിവസമാണ് 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ. നിനക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ 3 ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും നിനക്ക് 1.5-2 കോടി രൂപ വരുത്തണം. ആ 68 ലക്ഷം രൂപ അവിടെ ഇരിക്കുമ്പോൾ തന്നെ നീ അടുത്ത ആഴ്ച പോയി അടുത്ത വീഡിയോ ചെയ്തു. എന്നിട്ടും ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തില്ല. എന്നിട്ട് എന്ത് ചെയ്തു? ആ കുട്ടിയും മരിച്ചു. അതിനുശേഷം ആ പൈസയും മേടിച്ചിട്ട് പോയി. എന്നിട്ട് 3-ാമത്തെ വീഡിയോ ചെയ്തപ്പോഴാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഫിറോസെ നിൻ്റെ ബിസിനസ് നിർത്തിക്കൂടെ. പിന്നെ എനിക്ക് സുശാന്ത് നിലമ്പൂരിനോട് വളരെ സ്നേഹത്തോടു കൂടി ഒരു കാര്യം പറയാണ്. സുശാന്തെ, സുശാന്തെ, നീ ഫിറോസിനേക്കാൾ വലിയ ഉടായ്പാണ്, മനസ്സിലായില്ലേ? സുശാന്ത്, എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഞാൻ നിൻ്റെ കൂടെയൊക്കെ സ്റ്റേജ് പങ്കിട്ടിട്ടുള്ള ആളാണ്. നീ വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയിൽ ഒരു വീട് ഞാനന്ന് സ്റ്റേജിൽ വെച്ച് സ്പോൺസർ ചെയ്തിരുന്നു. ഞാനത് പിന്നെ ചെയ്യാതിരുന്നത് വേറൊന്നുമുണ്ടല്ല, അതിന് എനിക്കൊരു പുണ്യവും കിട്ടൂല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ സ്പോൺസർ ചെയ്തത് ഞാൻ മിണ്ടാതിരിക്കുന്നത്. പക്ഷേ ഞാൻ കപട വിശ്വാസിയല്ലോ, വാക്ക് പറഞ്ഞാൽ പാലിക്കണ്ടേ? അപ്പോൾ ഞാൻ വാക്ക് പറഞ്ഞാൽ പാലിക്കാം. സുശാന്തേ, നീ ഇതുവരെ ചെയ്തിട്ടുള്ള ചാരിറ്റികളിലൊക്കെ ഒരുപാട് തട്ടിപ്പുകളും ഉടായ്പുകളൊക്കെ ഉണ്ട്. അത് അതിൽ ഏറ്റവും അവസാനമായിട്ട് നീ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അലങ്കൃത മോളുടെ ഓപ്പറേഷൻ സർജറി, നമ്മൾ രണ്ടുപേരും കൂടി ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അതിൻ്റെ കണക്ക് എത്രയും പെട്ടെന്ന് കാണിക്കണം. കാരണം അതിൽ ഒരു മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനായിട്ടുള്ള ബാവക്ക എന്ന് പറഞ്ഞ ആൾ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ വന്നത്. അയാൾ ഇപ്രാവശ്യം അവിടെ ഇലക്ഷന് നിന്ന് തോറ്റിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അയാൾക്ക് ഒരുപാട് പൈസ ആ ഫണ്ടിൽ നിന്ന് മാറ്റിയിട്ട് പലർക്കും ഈ ഫണ്ടിൽ നിന്ന് എടുത്തു കൊടുത്തിട്ടുണ്ട്, മനോജിൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെയൊക്കെ ഞാൻ അറിയപ്പെട്ടിട്ടുണ്ട്. അതുമാത്രവുമല്ല, ചികിത്സയ്ക്ക് വേണ്ടി വന്ന പണം ഉപയോഗിച്ചുകൊണ്ട് മനോജ്, അലങ്കൃത മോളുടെ ചികിത്സയ്ക്ക് വേണ്ടി വന്ന പണം ഉപയോഗിച്ചുകൊണ്ട് മനോജ് വീട് പണിക്ക് പൈസ എടുത്തിട്ടുണ്ട്. ആ പണത്തിൽ നിന്ന്, ആ വീഡിയോ ചെയ്തതിലൂടെ 2.5 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അതിൽ 50,000 രൂപ അപ്പുറത്ത് എടുത്തു കൊടുത്തിട്ടുണ്ട്. പേനയും പേപ്പറും എടുത്തുകൊണ്ട് സുശാന്തയെ കണക്ക് ചോദിക്കൂ, പൊതുസമൂഹത്തിനോട് കണക്ക് കാണിക്കൂ, അലങ്കൃത മോളുടെ കണക്ക് കാണിക്കൂ. ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ കറകളഞ്ഞതായിരിക്കണം. ഒരു രീതിയിലുള്ള കറപ്ഷൻ ഉണ്ടാവാൻ പാടില്ല, അഴിമതി ഉണ്ടാവാൻ പാടില്ല. സുശാന്ത് നിലമ്പൂരിനോടാണ് ഞാൻ പറയുന്നത്. സുശാന്ത് നിലമ്പൂരെ, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, നിൻ്റെ അമ്മയെ പരിചയപ്പെട്ടിട്ടുണ്ട്. നീയും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അല്ലേ? ഷജീറിനെ കണ്ടില്ലേ, ഓട്ടോറിക്ഷ സ്റ്റാൻഡിലിട്ട് പിടിച്ചപ്പോൾ ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ വന്നു. എനിക്ക് ഓട്ടോറിക്ഷ ഡ്രൈവർമാരെയൊക്കെ നല്ല ബഹുമാനമാണ്. എനിക്ക് എൻ്റെ നാട്ടിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോടൊക്കെ നിങ്ങൾക്ക് ചോദിച്ചാൽ അറിയാൻ പറ്റും ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വന്ന് എന്താണെന്ന് പറഞ്ഞു എന്നുള്ളത്. അവനെ പിടിച്ചപ്പോൾ അവൻ പറഞ്ഞു, 18% പലിശയ്ക്കാണ് ഞാൻ പൈസ കൊടുത്തതെന്ന്. അതിന് വ്യക്തമായ ഡോക്യുമെൻ്റ് ഉണ്ട് എൻ്റെ കയ്യിൽ, പലിശയ്ക്കല്ല കൊടുത്തതെന്നുള്ളതിൻ്റെ. അതൊക്കെ പൊട്ടിക്കാൻ സമയം വരുമ്പോഴേ പൊട്ടിക്കുള്ളൂ, ഇപ്പോൾ പൊട്ടിക്കൂല. അതിനൊരു വ്യക്തമായ ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിലുണ്ട്. പറഞ്ഞത് തന്നെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ട് ഈ പാവങ്ങളെ സഹായിക്കുന്നതിൻ്റെ പേരിൽ അവരുടെ കഷ്ടം തന്ന് ജീവിക്കുന്ന ഓസിക്കയും അവരുടെ ടീമും. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഇനിയും വീഡിയോ ചെയ്യണം, ലക്ഷങ്ങൾ വരണം. നിങ്ങളത് ഉപയോഗിച്ചുകൊണ്ട്, കണക്ക് കാണിച്ചുകൊണ്ട് നിങ്ങൾ 100% ചാരിറ്റി ചെയ്ത് ഈ പാവങ്ങളെ സഹായിക്കണം. ഗവൺമെൻറ് സംവിധാനങ്ങൾ അഴിമതി നിറഞ്ഞിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. നമുക്ക് ചാരിറ്റി ചെയ്തുകൊണ്ടേയിരിക്കണം. ഗവൺമെൻറ് സംവിധാനങ്ങളിൽ വരുന്ന ഫണ്ടുകളൊക്കെ ഗവൺമെൻറ് ജനപ്രതിനിധികളും ഗവൺമെൻറ് ഓഫീസേഴ്സൊക്കെ പതുക്കെ അവരുടെ വീടും കുടുംബവും ബിനാമി സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കണം. ചാരിറ്റി നല്ല രീതിയിൽ കണക്ക് കാണിച്ചുകൊണ്ട് പിരിവെടുത്തുകൊണ്ട് സഹായിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അതാണ് വേണ്ടത്. ഒരുപാട് കോളുകൾ ഇന്ന് എനിക്ക് വന്നു, ഒരുപാട് കോളുകൾ. ഈ കോളുകളിലൊക്കെ എന്നോട് പറയുന്നത്, ഹക്കീംക, നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി ഇവരുടെ കാര്യങ്ങളിൽ തിരിച്ചു വരണമെന്നുള്ളതാണ്. ഈ ഒരു ലൈവിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കിഡ്നി പേഷ്യൻസ് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, ലിവർ പേഷ്യൻസ് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ തട്ടിച്ചിട്ടുണ്ടെങ്കിൽ, പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ, എൻ്റെ ഫേസ്ബുക്ക് പേജിലുള്ള നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. ഞാൻ ബാംഗ്ലൂരാണെങ്കിലും ഇപ്പോൾ ലോക്ക്ഡൗണൊക്കെ ആയത് കാരണം ബാംഗ്ലൂരിലെ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ലോക്ക്ഡൗണൊക്കെ ഓപ്പൺ ആയത് കാരണം കൊണ്ട് ഞാൻ ബാംഗ്ലൂരാണായിട്ടുണ്ട് ആണെങ്കിൽ പോലും പഴയന്നൂരുള്ള ഒരു മുഅല്ലിം, ഒരു ഉസ്താദിനെ ഞാൻ നമ്മുടെ ട്രസ്റ്റിൽ അപ്പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഷജീറിനെ പോലെയുള്ള കള്ളനെ ഞാൻ എൻ്റെ ട്രസ്റ്റിൽ 19,000 രൂപ ശമ്പളത്തിന് വെച്ചത് ഒരു വലിയ ഒരു തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. തെറ്റൊന്നുമല്ല, അൽഹംദുലില്ല, അള്ളാഹു ഓരോന്നും എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ളി തേച്ച കഥ ശരിക്ക് ഞങ്ങൾ വിചാരിച്ചു ഇത് ക്യാമറ കണ്ണിലൊന്നും പതിഞ്ഞിട്ടില്ല എന്നാണ് വിചാരിച്ചത്.
പക്ഷേ ഉള്ളി തേച്ച കഥ അള്ളാഹു സുബ്ഹാനഹു തആല അത് പുറത്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത് വേറൊന്നുമല്ല, അള്ളാഹുവിൻ്റെ കണ്ണിൽ എല്ലാം റെക്കോർഡാണ്, എല്ലാ കാര്യങ്ങളും റെക്കോർഡാണ്. പടച്ചവൻ എല്ലാത്തിനും ഒരു വഴി കാണിച്ചിരുന്നു പറഞ്ഞിട്ടില്ലേ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, നമുക്ക് താങ്ങാൻ പറ്റാത്തതിൽ കൂടുതൽ വിഷമങ്ങളൊന്നും അള്ളാഹു നമുക്കിത് കാണിച്ചു തരില്ല. അതെ, നിങ്ങളുണ്ട് ലൈവില്? ഞാൻ എന്തറിയാം, ഇത് ഫിറോസിന്റെ ഫ്രണ്ട്സ് മാത്രമാണ് എന്റെ ഫോളോവർ. ഇത് എങ്ങനെയാണെന്നറിയാം, അല്ല ഞാൻ എന്തറിയാം, അതായത് ഫിറോസ് ഒരു വീഡിയോ ചെയ്തു, ഫിറോസ് അതിലൊരു തെറ്റ് ചെയ്തു, അത് ഞാൻ കണ്ടുപിടിച്ചു 2.5 വർഷം മുമ്പ്. അപ്പൊ എന്ത് ചെയ്തു, ഞാൻ ഫിറോസിന്റെ കംപ്ലീറ്റ് ഫ്രണ്ട്സിനെ എന്റെ ഫ്രണ്ടാക്കി. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഫേസ്ബുക്ക് തന്നെ ഡൗൺലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അറിയില്ലല്ലോ ഫേസ്ബുക്കിൽ എങ്ങനെ സംസാരിക്കേണ്ടത്, എന്താ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഇപ്പൊ കുറെ മാറ്റങ്ങളൊന്നും, നിങ്ങൾ ഗുരുവായിട്ടുണ്ടല്ലോ, നമുക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ നമ്മളെ വിട്ടുപോയത് കേട്ടോ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്താലേ ഷജീറിനെ പോലെ ഓടും. അപ്പോ എന്തായാലും ശരി, അപ്പം അള്ളാഹു എല്ലാത്തിനും ഒരു വഴി കാണിച്ചു തരുന്നാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ പല വെട്ടുകളികളും പറയുന്നുണ്ട് എൻ്റെ ഈമാനെക്കുറിച്ചും എൻ്റെ വിശ്വാസത്തെക്കുറിച്ചൊക്കെ. അതൊക്കെ ഞാനും എൻ്റെ റബ്ബും തമ്മിലുള്ള കാര്യങ്ങളല്ലേ, റബ്ബിന് വിട്ടുകൊടുത്തോളി. നിങ്ങൾ തടിമേൻ അവിടെ എവിടെ ഉണ്ട്? അല്ല നാളെ നമുക്ക് 5 മണിക്കല്ലേ അടുത്ത മാപ്പ്, എത്ര മണിക്കാ? നാളെ നമുക്ക് 5 മണിക്കുണ്ട്. നാളെ നാളെ വെള്ളിയാഴ്ചയല്ലേ, അല്ല ബുധനാഴ്ച അല്ലേ? 5 മണിക്ക് മാപ്പിടാം. അപ്പം നാളെ 5 മണിക്ക് ഉള്ളി തേച്ചതിന് മാപ്പിടുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഉള്ളി ആരാണ് തേച്ചതെന്നും വ്യക്തമായ പ്രൂഫോട് കൂടിയിട്ടാട്ടോ, ഇവർ പറയുന്ന പോലെ ചെങ്കല്ല് ഇത്രയ്ക്ക് ഇറക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക എൻ്റെ സഹോദരങ്ങളെ, നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട് 100,000 കൂടുതൽ ആ തറയ്ക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ, മൊത്തം കല്ലെണ്ണുക. നമ്മളൊക്കെ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, വിദ്യാഭ്യാസവും വിവരമുള്ള ആൾക്കാരല്ലേ, നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരല്ലേ, മൊത്തം കല്ലെണ്ണുക. ഒരു കല്ലിന് എത്ര റുപ്യ വില, മൊത്തം കല്ലെണ്ണ എത്ര ഉണ്ട്, ഓൺലൈൻ ലൈവ് പിടിക്കുക, എന്നിട്ട് കല്ലെണ്ണുക എത്ര ലോഡ് കല്ലടിച്ചിട്ടുണ്ട് ടോട്ടൽ. ഞാൻ അവിടെ ചെന്നിട്ട് എണ്ണീട്ടാണ് പറഞ്ഞത്, ഞാനൊരു ബിൽഡറാണ്. എൻ്റെ പഴയന്നൂർ നിവാസികൾക്കറിയാം, ഞാൻ വീട് വെച്ച് വിൽക്കുന്ന ആളാണ്, വീട് വെച്ച് വിൽക്കുന്ന ആളാണ്. അപ്പോൾ ഒരു തറ പണിയാൻ ഇപ്പോൾ നോക്കിയാൽ, നമുക്ക് അവിടെ പൂളക്കച്ചവടം ചെയ്യുന്ന ഉസ്താദിന് വീട് പണിതിട്ടുണ്ട്, തറപ്പണി കഴിഞ്ഞു, 43,000 രൂപയ്ക്കാണ് 790 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ തറ പണിതിരിക്കുന്നത്. ഇതെന്താണ്, പോയിട്ട് ഇന്ന് നവകേരള ചാനലിൻ്റെ ആളവിടെ പോയിട്ട് നാടകം കളിക്കുകയാണ്. എന്താണ് അവൻ നാടകം കളിക്കുന്നത്? നവകേരള ചാനലുകാരാ, നിനക്ക് അറിയില്ലേ ആ തറ കാണുമ്പോൾ നിനക്ക് 350 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ ആ വീടേ, ആ പാവങ്ങൾക്ക് വേണ്ടി. രണ്ടാമത് ഓൾറെഡി 10 കൊല്ലം മുമ്പ് ഗവൺമെൻറ് അവർക്ക് വീട് വെച്ചു കൊടുത്തു. ഗവൺമെൻറ് വീട് വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ആരാണ് വീട് വെച്ചു കൊടുത്തത്? ഈ കാണുന്ന നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടാണ് അവർക്ക് വീട് വെച്ചു കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ ടാക്സ് അടയ്ക്കുന്ന പൈസയാണല്ലോ ഗവൺമെൻറ് ഡീൽ ചെയ്യുന്നത്. പല സ്ഥലത്തും എഴുതി വെച്ചിട്ടില്ലേ, ദാ ഈ റോഡ് പണിയാൻ വേണ്ടി MLA ഫണ്ടിൽ നിന്നും ഫണ്ട് അനുവദിച്ചു തന്ന MLA അഭിവാദ്യങ്ങൾ. എന്തൊലക്കട മൂടിന MLA അഭിവാദ്യങ്ങൾ, നമ്മുടെ പൈസ കൊണ്ടാണത്. ആ പോസ്റ്റർ അവിടെ വെക്കാൻ പാടില്ല ശരിക്ക്, നമ്മുടെ പൈസയ്ക്കല്ലേ അവിടെ റോഡ് പണിയുന്നത്, അല്ലാതെ MLA പൈസയ്ക്ക് അവിടെ റോഡ് പണിയുന്നത്? നമ്മളെ പോലെയുള്ള ആൾക്കാർ ടാക്സ് അടച്ച പൈസ കൊണ്ട് റോഡ് പണിയുന്നതിന് എന്തിനാ MLA അഭിവാദ്യങ്ങൾ? അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ ചാരിറ്റി, 1 മണിക്കൂർ കൊണ്ട് 500,000 രൂപ വന്നു. ആരൊക്കെയോ സതക്കയുടെ കൂലിക്ക് വേണ്ടി തന്ന പൈസയ്ക്ക് നമ്മൾ എന്തിനാ പോസ്റ്റർ അടിക്കുന്നത്, കറക്റ്റ് അല്ലേ? അപ്പോൾ വ്യക്തമായി പറയുകയാണെങ്കിൽ ജനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ എഡ്യൂക്കേഷൻ്റെ നല്ലൊരു കുറവുണ്ട്. നമ്മളിവരെ എഡ്യൂക്കേറ്റ് ചെയ്തെടുക്കണം. എൻ്റെ ഫേസ്ബുക്കിലുള്ള മാക്സിമം ആൾക്കാരും പഴയന്നൂർ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ 85,000 ഫോളോവേഴ്സും ഫിറോസ് കുന്നംപറമ്പലിൻ്റെ അതേ ഫോളോവേഴ്സാണ്, ഫിറോസ് കുന്നംപറമ്പലിൻ്റെ അതേ ഫോളോവേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊരിക്കലും ഒരു തെറ്റും ഇവിടെ ചെയ്തിട്ടില്ല. എൻ്റെ ഈമാൻ്റെ ഡ്യൂട്ടി, എൻ്റെ ഈമാൻ്റെ എൻ്റെ വിശ്വാസത്തിൻ്റെ കർത്തവ്യം എൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും നിഷിദ്ധമായ ഒരു കാര്യം കാണുകയാണെങ്കിൽ ആദ്യം അത് ചൂണ്ടിക്കാണിക്കണം, അതിനുശേഷം അതിനെ എതിർക്കണം. അതിനുശേഷവും അവനത് തുടരുകയാണെങ്കിൽ അവനെ ബ്ലോക്ക് ചെയ്യണം, അവനുമായിട്ടുള്ള ബന്ധം വിടണം. അത് ഈമാൻ്റെ ഏറ്റവും അടിത്തട്ടിലൊരു മുസ്ലിമിൻ്റെ കടമയാണത്. ഒരു മുസ്ലിമിനോട് ആദ്യം പറഞ്ഞത് നീ നല്ലൊരു മനുഷ്യനാവാനാ, അല്ലാണ്ട് നീ മുസൽമാനാവാനല്ല, നല്ലൊരു മനുഷ്യനാവാനാണ് പറഞ്ഞത്.
നീ മനുഷ്യനാവാനാ പറഞ്ഞത്. നിന്റെ അയൽവാസിയെ നീ സഹായിക്കാന്നാ പറഞ്ഞത്. നിന്റെ അയൽവാസിയായ മുസൽമാനെ സഹായിക്കാന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല ഉണ്ടോ? നിന്റെ 40 വീട് അപ്പുറത്തും ഇപ്പുറത്തും എന്നാ പറഞ്ഞത്. നിന്റെ 40 വീട് അപ്പുറത്തുള്ള അവറാച്ചനെ നീ നോക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. 40 വീട് ഇപ്പുറത്തുള്ള എന്താ പറയുക, ബിന്ദുവിനെയും സിന്ധുവിനെയും നീ നോക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. 40 വീട് അപ്പുറത്തുള്ള മനോജ് കുമാറിനെ നീ നോക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എന്താ പറഞ്ഞറിയോ, വയലു പറയാൻ അവിടെ സമയമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിലൊന്നും യാതൊരു മാറ്റവുമില്ല. ഇനി അടുത്ത വീഡിയോ അടുത്ത കേസുമായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവരും സഹായിക്കണം, എല്ലാവരും സഹകരിക്കണം, എല്ലാവരുടെ പോസ്റ്റും നിങ്ങൾ നോക്കണം. അതിനുശേഷം സത്യമുണ്ടോയെന്ന് നിങ്ങൾ അന്വേഷിക്കണം. വയനാട് പീച്ചങ്കോട് വലിയ ദൂരമൊന്നുമല്ല. വയനാട് പീച്ചങ്കോടിൽ നിന്ന് എനിക്ക് ഒരുപാട് ഭീഷണി കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സഹോദരൻ വിളിച്ച് ഒരുപാട് എന്നെ അസഭ്യങ്ങൾ വിളിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, നീ പീച്ചങ്കോട് വന്ന് നീ ആരെയും സഹായിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പീച്ചങ്കോടിൽ കഴിഞ്ഞ 1-2 മാസങ്ങളായിട്ട് 1-2 കുടുംബത്തിന് ഞാനത് പറയണ്ടാന്ന് പറയുകയാണ്. പിന്നെയും ഞാൻ ഇതിങ്ങനെ പറയുമ്പം പറയുകയാണല്ലോ. പീച്ചങ്കോടുള്ള സഹോദരങ്ങളെ, നിങ്ങൾ എന്നെ അസഭ്യം വിളിച്ചല്ലോ. ഞാൻ എൻ്റെ അധ്വാനത്തിൻ്റെ പൈസ കൊണ്ട് പീച്ചങ്കോടുള്ള 1-2 കുടുംബത്തിന് എല്ലാ മാസവും റേഷൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആ കടയുടെ എക്കാടെ നമ്പർ ഞാൻ തരാം. നിങ്ങൾക്ക് ഈ പീച്ചങ്കോടുള്ള ആൾക്കാർ ഇത്ര വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പഴയന്നൂരുള്ള ഹക്കീമിനെ അവരെ സഹായിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ആ പീച്ചങ്കോടിലെ കടയുടെ നമ്പർ തരാം, നിങ്ങൾ അവരൊന്ന് ഏറ്റെടുത്തോളൂ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അതങ്ങോട്ട് പറയാം. അങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗത്തും നമ്മുടെ അധ്വാനത്തിൻ്റെ പൈസ കൊണ്ട് നമ്മൾ പലതും രഹസ്യമായി ചെയ്യുന്നുണ്ട്. അതുപോലെ ഓരോ കാര്യങ്ങളും നിങ്ങൾ നമ്മളെക്കൊണ്ട് പറയിപ്പിക്കരുത്. നമ്മളെ വീണ്ടും ആ ഒരാളെപ്പോലെ നമ്മളാക്കരുത്. പോസ്റ്റ് അടുപ്പിച്ച് ഫേസ്ബുക്കിലിട്ട് ചെയ്യുന്ന ആളെപ്പോലെ നമ്മളാക്കരുത്. നമ്മളിങ്ങനെയൊക്കെ അങ്ങോട്ട് പോയിക്കോട്ടെ. നിങ്ങളടുത്ത് ആരുടെടുത്തും ഞാൻ പിരിവ് ചോദിക്കണില്ലല്ലോ. പഴയന്നൂർ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സബ്സ്ക്രിപ്ഷൻ ചാർജ് ചോദിക്കുന്നുണ്ടോ? മാസവരി ചോദിക്കുന്നുണ്ടോ? ഇല്ല. പഴയന്നൂരിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പറയാൻ പറ്റുമോ അവരുടെ അടുത്ത് നിന്ന് മാസവരി പിരിച്ചിട്ടുണ്ടെന്ന്? ഇല്ല. അത് നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെ നമ്മുടെ ഓഫീസ് അവിടെ നടക്കുന്നു. അതിൻ്റെ കറണ്ട് ബില്ലും ചാർജൊക്കെ നമ്മൾ തന്നെ കൊടുക്കുന്നത്, അൽഹംദുലില്ലാഹ്. അത് നമ്മൾ വിളിച്ചു പറയണ്ട എന്ന് പറയുമ്പോൾ ഈ വെട്ടുകിളികൾ വന്നിട്ട് നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, നീ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? പാച്ചര നവാസ നീ കാണുന്നുണ്ടോ? എനിക്ക് 1 കോടി രൂപയുടെ ഡിഫമേഷൻ ചാർജായിട്ട് അടക്കാൻ പോണ്. അത് നാളെ മറ്റന്നാളായിട്ട് അതിൻ്റെ പേപ്പർ ചാർജ് കട്ട് ചെയ്യും. പേപ്പറേ, അതിൻ്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കാൻ പോവാണ് നാസറേ. 1 കോടിക്ക് എത്ര പെർസെൻറ്റേജ് എനിക്കറിയില്ലേ. 14% വന്നിട്ട് 14 ലക്ഷം രൂപ കെട്ടി വെക്കണം കോടതിയിൽ. അത് കെട്ടി വെച്ചിട്ട് നീ എൻ്റെ മോനെ ഞാൻ തല്ലിക്കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് എനിക്കെതിരെ കള്ള FIR ഇട്ടു. അപ്പോൾ ആരാണോ ആ പോലീസ് ഇൻസ്പെക്ടർ, അവരെയും ചേർത്തിട്ടാണ് പ്രതിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും 14 ലക്ഷം രൂപ കെട്ടി വെച്ചിട്ട്, 14 ലക്ഷം വേണോ പാച്ചരണവാസം? നീ വലിയ 900 ചില്ലറ കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാ പറയണ്. കേസ് കൊടുക്കാൻ എല്ലാവർക്കും പറ്റൂടാ. നമ്മളിങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് നിൽക്കുമ്പോഴേ ഒരുത്തിന് വെറുതെ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കാം, അവിടെ നിന്നപ്പോൾ എന്നെ തല്ലി. ഒരു പെണ്ണ് വിചാരിച്ചാൽ വെറുതെ കേസ് കൊടുക്കാം, ഇയാൾ എന്നെ നോക്കിയപ്പം അതിന് ഒരു സെക്ഷൽ ചൊവയുണ്ടായിരുന്നു പറഞ്ഞ് കേസ് കൊടുക്കാം. ആർക്കാ കേസ് കൊടുക്കാൻ പറ്റാത്തത്? 950 അല്ല, 1050 കേസ് കൊടുക്ക്. നവാസ നീയൊന്നും എനിക്കൊരു ഇരയല്ല, ഒരു കനല്ല. നീയൊന്നും ഒളിവിൽ എന്തിനാണ് താമസിക്കണത്? നിന്റെ നാട്ടിൽ നീ ഇലക്ഷൻ നിന്നിട്ട് നിനക്ക് വെറും 6 വോട്ടാണ് കിട്ടിയത്, 6 വോട്ട്. അപ്പോൾ തന്നെ മനസ്സിലായി നിൻ്റെ ജനസമ്മതി എത്രയുണ്ടെന്നുള്ളത്. എന്തിനാ അവനെക്കുറിച്ചൊക്കെ പറയണം അല്ലേ? അപ്പോൾ എന്തായാലും പഴയന്നൂർ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റും അതിൻ്റെ പ്രവർത്തനങ്ങളും ഇൻഷാല്ലാ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് വേണം, നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങൾ പേജ് ഫോളോ ചെയ്യണം. പഴയന്നൂർ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിനെ ഏത് നിമിഷം വേണമെങ്കിലും ഇവർ റിപ്പോർട്ടടിച്ച് ചെയ്യാം. ഫിറോസ് കുന്നംപറമ്പിൽ പറഞ്ഞിട്ട് മൊഹസിൻ എന്ന് പറഞ്ഞ പട്ടാമ്പിക്കാരൻ, അവനാണ് വിഡ് മീഡിയ എന്ന് പറഞ്ഞ ഒരു കമ്പനിയെ വെച്ചുകൊണ്ട് ഫിറോസിൻ്റെ പേജ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ അവൻ്റെ പേജിൽ വരുന്ന വീഡിയോ പേറ്റൻ്റ് ഉള്ളതാണ്, അതിന് കോപ്പിറൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പേറ്റൻ്റ് അടിച്ച് നമ്മളെ ബ്ലോക്ക് ചെയ്യുകയുണ്ടായി. ഫിറോസ് നിനക്ക് ഇത്ര പേടി എന്താ എന്നെയും ഷെലീലിനെയും? എന്തിനാ റിപ്പോർട്ടടിക്കണ് ഇവിടെ? എന്താ പറയുക, നമുക്കൊക്കെ പരസ്പരം വിമർശിക്കാനും പരസ്പരം പറയാനും ഒക്കെയുള്ള തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശമല്ലേ? നീ എന്താ വല്ല സെലിബ്രിറ്റിയാണോ, വല്ല എന്താ പറയുക സിനിമാ നടനാണോ നീ? നിൻ്റെ പേജിനും നിൻ്റെ ഫോട്ടോക്കൊക്കെ കോപ്പിറൈറ്റ് എടുക്കാനും നിൻ്റെ ഫോട്ടോക്കൊക്കെ ഇത് ചെയ്യാനും?
അതുപോലെ നീ ഇലക്ഷന് മത്സരിക്കില്ല, മത്സരിക്കും. നീ ഇലക്ഷന് മത്സരിക്കുകയാണെങ്കിൽ നീ എവിടെ മത്സരിക്കുന്നുണ്ടോ അവിടെ ഞാൻ ടെൻ്റ് ഇട്ടിട്ട് നിനക്ക് നീ ചെയ്തിട്ടുള്ള കറപ്ഷനൊക്കെ അവിടുത്തെ നാട്ടുകാരോട് ഓരോരുത്തരോടും വിളിച്ചു പറയും. അപ്പോൾ നീയൊക്കെ എന്താ വല്ല എം എൽ എയോ എം പി ഒക്കെ ആവുകയാണെങ്കിൽ ഈ വിജയ് മല്യ നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഇന്ത്യയും പറ്റിച്ച് 90,000 കോടി രൂപ പറ്റിച്ച് ലണ്ടനിലേക്ക് കടന്ന പോലെ നീ ഈ കേരളത്തിനെ മൊത്തം വിറ്റിട്ട് വല്ല മലയാളികളില്ലാത്ത ആന്ധ്രയിലോ, നീ തന്നെ പറഞ്ഞത് മലയാളികളില്ലാത്ത ആന്ധ്രയിലോ കർണാടകയിലോ പോയി താമസിക്കുന്നു. ആ ഈ പാവങ്ങളെ പറ്റിച്ച്, പാവങ്ങൾക്ക് വരുന്ന ഫണ്ടിനെ എടുത്ത് പറ്റിച്ചിട്ട് എന്തിനാ ഫിറോസ എങ്ങനെയൊക്കെ ജീവിക്കുന്നത്? നീ പറഞ്ഞല്ലോ ഞാൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങളിൽ ഒരു കറപ്ഷൻ കാണിച്ചു തരികയാണെങ്കിൽ, നീ പറഞ്ഞ എന്നോട് ഒരു വാഗ്ദാനങ്ങൾ പറഞ്ഞു, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നിങ്ങൾ ആ നാളെ ആ കുട്ടിയെ ഏറ്റെടുക്കുകയാണെങ്കിൽ ആ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. നീ കൊടുത്തോ ആ ഫണ്ട്? കൊടുത്തോ? ആ കുട്ടീനെ ഏറ്റെടുക്കാൻ വേണ്ടി പിറ്റേത് വിളിച്ചപ്പോൾ നിൻ്റെ ഒരു ഗുണ്ട ഉണ്ടല്ലോ, എന്താ പറയുക, എന്ത് വടകരിയാണ്, എന്താ വടകരിയുടെ പേര്, ജംഷീർ വടകരി അല്ലേ, ജംഷീർ വടകരി അല്ലേ, ആ ഗുണ്ടയെ കൊണ്ട് ഏയ് നിങ്ങളുടെ സഹായമൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞത്. അത്യാവശ്യം ചോറുണ്ണുന്ന ആൾക്കാർക്കറിയാം നിൻ്റെ വണ്ടിയിൽ പോകുന്ന. ആ പിന്നെ ഡാ പാണ്ടിക്കാട് കുഞ്ഞാനെ, നിനക്ക് നാണണ്ടടാ പാണ്ടിക്കാടെ. നീ പറഞ്ഞില്ലേ ഷെജീർ തരാനുള്ള പൈസ നീ തരാന്ന്? ഏത് അടുപ്പിലാണ് നീ കൊണ്ടുവന്നത്? നീ പഴയന്നൂരിൻ്റെ ഏതോ ഒരു മൂലയ്ക്ക്, കല്ലേപ്പാടം പഴയന്നൂരിൻ്റെ 5 കിലോമീറ്റർ ദൂരെ വന്നിട്ട് ഞാൻ കോയമ്പത്തൂർ ഞാൻ എവിടെയാണെന്നുള്ള ലൊക്കേഷൻ അടക്കം നീ മനസ്സിലാക്കിയിട്ട് നീ പഴയന്നൂര് വന്നൊരു ലൈവ് ഇട്ടു. നാണുണ്ടടാ അങ്ങനെ കപട വിശ്വാസികളുടെ ലക്ഷണമല്ലടാ അതൊക്കെ, വാക്ക് പാലിക്കാതിരിക്കല്. ഷജീറെ ആ 2 ലക്ഷം രൂപ ഉണ്ടല്ലോ അത് നിൻ്റെ അടുത്ത് നിന്ന് ഞാൻ മേടിച്ചിട്ട് നിൻ്റെ മുമ്പ് തന്നെ ഞാൻ ലൈവ് ഇടും, അതിനും എനിക്ക് കഴിവുണ്ട്. പിന്നെന്താ അറിയോ, ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ വന്ന് വെല്ലുവിളിക്കണ്ടെന്ന് വെച്ചിട്ടാ, ഫേസ്ബുക്കിൽ വന്ന് വെല്ലുവിളിക്കണമെന്നൊന്നും ഒരു ധൈര്യം ഉണ്ടാവില്ല. എനിക്കറിയാം ഒരു തമ്മനം ഷാജിയോ എന്താ ഒരു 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 തമ്മനത്തൊരുത്തനുണ്ട്, എന്താ അവൻ്റെ പേര്, ഷാജി തമ്മനം, എന്തോ ഒരു തമ്മനം. അവൻ ഇതേപോലെ ഫേസ്ബുക്കിൽ വന്ന് ഇങ്ങനെ എപ്പോഴും ചൊറിയലാ പണി, എറണാകുളത്ത് പോയി അവൻ്റെ വീട്ടിൽ പോവാ, അപ്പോൾ പറയുക ഹക്കീമൊക്കെ എപ്പോഴും വന്ന് ചായ കുടിക്കല്ലേ. ഇങ്ങനെ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഇതേപോലെ വേറൊരു ഒരു വെട്ടുകിളി ഉണ്ടായിരുന്നു, ഈ എന്താ പറയുക, എന്തത്തിപ്പൊറ്റയാണ് ഏതോ ഒരു അത്തിപ്പൊറ്റയിൽ, അത്തിപ്പൊറ്റയിലുള്ളൊരു വെട്ടുകിളി ഉണ്ടായിരുന്നു, ഇതേപോലെ പേര് മറക്കും. ഇതേപോലെ കമൻ്റ് അടിക്കും. ഒരു ദിവസം പഴയന്നൂർ വെച്ച് കണ്ടപ്പോൾ എന്താ ഹക്കീമൊക്കെ ആ കടയിലൊക്കെ വന്നിട്ട് ഭയങ്കര നൈസായിട്ട് സംസാരിക്കുക. ഈ ഫേസ്ബുക്കിലൂടെ ഈ തെറി കമൻ്റ് അടിക്കുന്നതും ഇങ്ങനെയുള്ള കമൻ്റ് അടിക്കുന്നവരെ നേരിൽ കാണുമ്പോൾ അവർ നല്ല ആൾക്കാരാണ്, എന്ത് സ്നേഹമെന്നറിയോ. ഇത് വെറുതെ ഇങ്ങനെ കമൻ്റ് അടിക്കുകയാണ്, ഫേക്ക് ഐ ഡി വെച്ച് കമൻ്റ് അടിക്കുക. അപ്പോൾ എന്തായാലും രാത്രി ഒരുപാട് നേരമായി, എനിക്ക് കമൻ്റ് വായിക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്ക് റിപ്പോർട്ട് അടിച്ചത് കാരണം കൊണ്ട് ഒരു വല്ലാത്ത രീതിയിലൊക്കെയാണ് ഞാനിപ്പോൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് താങ്കളോട് ഓരോരുത്തരോടും പറയാനുള്ളത്, ഫിറോസ് കുന്നംപറമ്പിലെ ദയവ് ചെയ്ത് നീ പേറ്റൻ്റൊക്കെ എടുത്ത് നിൻ്റെ കോപ്പിറൈറ്റ് ഒന്നും ചെയ്യണ്ട, വല്ല ടാറ്റയും ബിർളയൊക്കെയാണ് അവരുടെ പേര് പേറ്റൻ്റ് എടുക്കൽ, ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്യൽ. ഇതൊക്കെ പാവങ്ങളായിട്ടുള്ള ഈ പ്രവാസികൾ ഇവിടെ 10-ാം ക്ലാസ്സും ഗുസ്തിയായിട്ട് നടന്നിട്ട് വല്ല വിസയൊക്കെ കിട്ടി അവിടെ പോയി ഹൗസ് ഡ്രൈവറായിട്ടും സൂപ്പർ മാർക്കറ്റിലും ഹോസ്പിറ്റലിലും വല്ല ക്ലീനിങ് സെക്ഷനിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പാവങ്ങളെ നീ ഇങ്ങനെ ലൈവിൽ വന്നിട്ട് ദിവസവും കള്ളത്തരങ്ങളുടെ പേരിൽ കള്ളത്തരങ്ങൾ, നുണയുടെ പേരിൽ നുണ പറഞ്ഞു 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 പറഞ്ഞ് അവരുടെ അധ്വാനത്തിൻ്റെ പൈസ പറ്റിച്ച് 10-30 രൂപ, ഒരാളുടെ 30-20 രൂപയൊക്കെയാണ്, ഭിക്ഷാടന മാഫിയ തന്നെയാണ്. പണ്ട് കുട്ടികളുടെ കൈയും കാലമൊക്കെ തല്ലി ഓടിച്ച് അവരൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് ട്രാഫിക്കിലും അവിടെ ഇവിടെയൊക്കെ മൊബൈലൊന്നും ഇല്ലാത്ത സമയത്തെ ഭിക്ഷ എടുത്തിട്ട് ഭിക്ഷ എടുക്കുന്ന പോലെ തന്നെയാണ് ഇപ്പം നീ ഈ ഫോണിലൂടെ ആൾക്കാരുടെ കണ്ണിൽ ഗ്ലിസറിനും ഉള്ളിയൊക്കെ തേച്ചിട്ട്. ആ ഗ്ലിസറിനും ഉള്ളിയൊക്കെ നിങ്ങൾ തന്നെ തേക്കണത്, അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ഞാൻ ഉള്ളി തേക്കാറുണ്ടെന്ന്. അതിനിപ്പം നാളെ 5 മണിയുടെ മാപ്പ് കാണുമ്പം ജനങ്ങൾക്ക് മനസ്സിലാവും ഉള്ളി ആരാ തേക്കണമെന്നുള്ളത്. ആ ഉള്ളി തേക്കണത് ആരാന്നുള്ളത് നാളത്തെ 5 മണിയത്തെ ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും ചിരിച്ചോളി കേട്ടോ, ചിരിച്ചോളി, നന്നായി ചിരിച്ചോളി, നല്ലത്, അതൊക്കെ കണ്ട് ചിരിക്കണം. എനിക്കിപ്പോഴും സലീം ഖാനോടും താഹിറാത്താനോടും എനിക്കിപ്പോഴും സഹതാപം തന്നെയാണ്. അവരിവരുടെ ഇരയാണ്, അത് പാളിപ്പോയി. എന്താ അറിയോ, അവർക്ക് വിദ്യാഭ്യാസമില്ല,
അത് പാവങ്ങളാണ്. അവർക്ക് കൊണ്ടുപോയി എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്താണോ പറയേണ്ടത് അത് പറഞ്ഞു പോവും. ഇപ്പം നാളെ പോയിട്ട് ഞാൻ പറയാണ് എന്തെങ്കിലും ഒന്ന് പറയണം എന്ന് പറഞ്ഞാൽ അവർ പറയും. ഒരു ചാനലുകാരൻ പോയി കഴിഞ്ഞാൽ പറയും. ആര് പോയി കഴിഞ്ഞാലും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അവർ പാവങ്ങളാണ്, സാധുക്കളാണ്. കയ്യിൽ 300 രൂപ പോലും ഇല്ല. ഡയാലിസിസ് ചെയ്യണം. ഇവൻ ചെല്ലുകയാണ് വെള്ളയും വെള്ളയും ഇട്ടിട്ട് വലിയ എന്താ പറയുക, മൈക്കലാലിനെ പോലെ ചെന്നിട്ട് ഇങ്ങനെ മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുകയാണ്. ആ മുന്നിൽ ചെന്ന ഒരു പടച്ചോനെ പോലെയാണ്. നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ മുതലാളിമാരുടെ വീട്ടിൽ പോയിട്ട് രാവിലെ ഭക്ഷണം കിട്ടുമോ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. ബുദ്ധിമുട്ടുകളെ, കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. ചുങ്കത്തിലൊക്കെ അടുത്ത് എരുമമുണ്ടെന്ന് പറഞ്ഞ ഗ്രാമമുണ്ട്, അവിടെ പോയി ചോദിച്ചറിയാൻ പറ്റും. പട്ടിണി ഒരുപാട് കിടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെയും എൻ്റെ കുട്ടികളെയും ഞാൻ പട്ടിണി എടുത്താറുണ്ട്. ഒരു നേരമൊക്കെ അവർക്ക് ഭക്ഷണം കൊടുക്കാതെ നോക്കണം. വിശപ്പിൻ്റെ കാഠിന്യം കുട്ടികളെയും മനസ്സിലാക്കിപ്പിക്കണം. എല്ലാ സൗകര്യങ്ങളും കൊണ്ട് കൊടുത്ത് കുട്ടികളെ വളർത്തിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം എന്തായാലും നിങ്ങൾ ഉറങ്ങിക്കൂടി, ഇനി പറയണ്ട. ഇവരോടൊക്കെ പറയും തോറും നമ്മുടെ നാവാണ് നാറുന്നത്. ഇപ്പം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവും, ആ ഓസുക്കട അടുത്ത വീഡിയോ ഉണ്ട്, അതിനൊരു 40 ലക്ഷം രൂപ വരണം, 50 ലക്ഷം രൂപ വരണം. സുഹൃത്തുക്കളെ, നിങ്ങളോടൊക്കെ ഒരു വലിയ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു നന്മ മരത്തിനെ ഡൽഹിയിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ആ ഒരു പുതിയ നന്മ മരത്തിന് അവിടെ ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ നന്മ മരത്തിന് ഏകദേശം 100,000 ഫോളോവേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഒരു വീഡിയോ ഇടുമ്പോൾ 10-40 ലക്ഷം ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ആ നന്മ മരത്തിനെ ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ നന്മ മരം ബിസിനസ് എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിലെ ആൾക്കാരെ മണ്ടനാക്കുന്ന ഒരു വലിയ ബിസിനസ്സാണ് എന്നുള്ളത് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും. കാരണം ഫേസ്ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ ഒരു ദിവസം 300,000-400,000 പേര് ഫേസ്ബുക്കിൽ നിന്ന് ഡീആക്ടിവേറ്റ് ചെയ്തു പോവും. ഫേസ്ബുക്ക് യൂസ് മടുത്തിട്ടേ അങ്ങനെ പുതിയ ഒരു 500,000 പേര് പുതിയതായിട്ട് ഫേസ്ബുക്കിലേക്ക് വരും. പുതിയതായിട്ട് ഫേസ്ബുക്കിലേക്ക് വരുന്നവർക്ക് ഇതൊക്കെ ഒരു വലിയ ആശ്ചര്യമാണ്. ആ പഴയ ആൾക്കാർക്കോ ഇതൊക്കെ കണ്ട് മടുത്തിട്ട് പോയവരും. അപ്പോൾ പുതിയ ആൾക്കാർ ഇത് കാണുമ്പോൾ ആ പുതിയ പുതിയ പരിപാടികളാണല്ലോ, അവർക്കിതൊരു എക്സൈറ്റ്മെൻറ്റാണ്. 10, 15, 16 വയസ്സുള്ള കുട്ടികളുടെ കയ്യിൽ ഫോൺ കിട്ടുമ്പോൾ അവർ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ ഉള്ള അവരൊരു വെപ്രാളുണ്ടല്ലോ. ഫ്രണ്ട് റിക്വസ്റ്റും അതും ഇതും പല പല വിധത്തിലുള്ള ഫോൺ വീഡിയോസും അതും ഇതൊക്കെ ഒരു ചെറുപ്പക്കാരി അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരന് കാണുമ്പോൾ ഉള്ള ഒരു കൊരിത്തിരിപ്പുണ്ടല്ലോ. അതുപോലെയാണ് ഈ ഫേസ്ബുക്കിലേക്ക് ആദ്യമായി കടന്നു വരുമ്പോൾ ഈ വീഡിയോ കാണുന്നത്. മനുഷ്യൻ്റെ ഉള്ളിൽ മറ്റൊരാളെ സഹായിക്കാനുള്ള ആ ഒരു ത്വരയെ, ആ ഒരു വെപ്രാളത്തെ, അല്ലെങ്കിൽ മനുഷ്യനെ സഹായിക്കാനുള്ള സോഷ്യൽ മീഡിയയിൽ വന്ന് സഹായിക്കാനുള്ള, അല്ലെങ്കിൽ പൊതുവെ എത്രയോ പേരുണ്ട് വണ്ടി ഇടിച്ച് കിടക്കുന്നത് കണ്ടിട്ട് നിർത്താണ്ട് പോകുന്നവർ അല്ലേ. ചിലരൊക്കെ അത് നിർത്തി കാണും, സഹായിക്കാൻ നോക്കും. അങ്ങനെ സഹായിക്കുന്ന ആൾക്കാരാണ് ഈ ഫേസ്ബുക്കിലൂടെ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സ് നൊന്നിട്ട് പൈസ അയച്ചു കൊടുക്കുന്നത്. ആ പൈസ കൊണ്ടാണ് ഇന്നോവ കാറും വീടും ബംഗ്ലാവും അതുപോലെ എന്താ പറയുക ബിനാമി സ്വത്തുക്കളും ഒക്കെ മേടിച്ച് ഇവരിങ്ങനെ സുഖിച്ച് ഉല്ലസിച്ച് നടക്കുന്നത്. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ കട, അവൻ്റെ വീട്, അവൻ്റെ ഓഫീസ്, അവൻ്റെ കട, പിന്നെയും ഓഫീസ്, പിന്നെയും അവൻ്റെ വീട്, പിന്നെയും ഓഫീസ്, അവൻ്റെ റൂം, അവൻ്റെ ഓഫീസ്, അവൻ്റെ വീട്, അവൻ്റെ ഓഫീസ്, അവൻ്റെ വീട്, അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഓസിക്കാട് 4-5 നുണകളും കാര്യങ്ങളും ഇങ്ങനെ വന്നിട്ട് ഈ ദയനീയതയും ഈ ലൈവും ദയനീയതയും കണ്ട് അവരൊരു ഫാനായി മാറുകയാണ്. MGR മരിച്ചപ്പോൾ ആത്മഹത്യ ചെയ്ത എത്രയോ തമിഴന്മാരുണ്ട്. രജനീകാന്ത് മരിച്ചു കഴിഞ്ഞാൽ കുറേ അവിടെ ആത്മഹത്യ നടക്കും. നമ്മുടെ അമ്മ മരിച്ചപ്പോഴും ആത്മഹത്യ നടന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു വീഡിയോ അഡിക്ഷനാണ്, ഇതൊക്കെ ഒരു ഫോട്ടോഗ്രാഫി അഡിക്ഷനാണ്. അപ്പോൾ എന്തൊക്കെയായാലും ശരി, പതുക്കെ പതുക്കെ നിങ്ങളെ ഓരോരുത്തരെയും എനിക്ക് മാറ്റിയെടുക്കാനുള്ള കഴിവ് അല്ലാഹു തരട്ടെ. പാവങ്ങളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടല്ലോ, അതിനൊരു ബ്രോക്കറിൻ്റെ ആവശ്യം എന്താണ്? നിങ്ങൾ സഹായിക്കൂ, നിങ്ങളുടെ അയൽവാസിയെ സഹായിക്കൂ, 40 വീടുള്ള ഇപ്പുറത്തുള്ള ആൾക്കാരെ സഹായിക്കൂ, അപ്പുറത്തുള്ള ആൾക്കാരെ സഹായിക്കൂ. അപ്പോൾ എന്തൊക്കെയായാലും ഞാനിവിടെ എൻ്റെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ഉറങ്ങട്ടെ. നാളെ രാവിലെ ഇൻഷാല്ലാ ജീവനുണ്ടെങ്കിൽ നമുക്ക് കാണാം. 5 മണി നാളെ ഉള്ളിമാപ്പുണ്ട്. ആ ഉള്ളിമാപ്പ് നിങ്ങൾ ഓരോരുത്തരും കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.